Hi friends, my jobs in Italy YouTube channel like Swagatam. In the video, Nyan Ningalko Padija Bertunda, Nangalori Pudia project in a coachum. Nyanali project in Nangalode involve Idikina, Ellavadim informative videos. But Nangalde project in Nangalda Kode involve Idikina candidates in the videos, Namal upload in the Avade Sundam and Bomber Ningalka share the chain of that. In the Pere, Minamol George. Nyan Italy, nurse I work Jeno, and a husband, Sijo George. Nangal Kumun Pilarana, Nangal family at Ivade Italy latte, they should Pandan the Vashamai. But Nangal Pandan the Vasham Mumba, Euris Uvana, said of Urikitanuda, just on business in the Parina, agenciana. Nangal Matra Mala, Nangal Poli, Uriba Malayalical Ivada Varigim, Ivada on the settled Augim Jedu. Well, is it 8 to Villa Ugunam in the Parina, Namka family Visayund. So, if you have a nurse, you can use a family to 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 use a detailed information in the description box. If you have doubts about that, if you have doubts about that, we will ask the official number of the site. If you have a question about the information, we will do the processing. Now, in this process, Nulla Vosa is very important. Here, we have a nurse and Jolie Shayan. Here, we have permission. This is the first time we have a visa processing. Now, we have a copy of this. This is Nulla Vosa. Here, we have a permission letter. This paper is a copy of the official Facebook page and Instagram page. If you go through the page, you can see the information and doubt. If you have a just on business, you can see the processing and brief idea. That is a conversation talk. We have a health care consultant. Milani Lana head office of the Milani via Andrea Mazina, numero 8. Number 8 Lana head office of the work with a Yagadesim, it was the Vashatola or 7 of Elgi under your sector. Okay. Yagadesim, year old of branches under main officer, main branch over the main head office over the Milani. Erolum, where a sub office over the branches side of the main cities or ponder. Our report to the Namala office, Namala staff at the Nana work each other. Namada position, younger position in the Varnavia, healthcare consultants. In the Ananga position, I treated Jolie and Angel, our legally Jolie and Lidiana, our part in Mina Adi Parano, Nursing Marana, hospital Varkiano, our good you do option one the port. Our option is the name of Pragar and the Chiam and Eater, or a part time in the Ridila, in a contractor collaborative. Okay. About Italy, Lake, registered nurse site or Alco Varanamiki. Other Namukipo, Kerala in the garden than Nevaria. For Kerala in Jolie Chain or Alka, Nay site of registered nurse at Italy Chain of Mugil, end the other chain of processing and Varanam. If you have a main item, you can't do it.
ഇറ്റാലിയൻ ആണ് ഇവിടുത്തെ ലാംഗ്വേജ്. സോ ഇറ്റാലിയൻ ലാംഗ്വേജ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും ലാംഗ്വേജ് പഠിക്കണം, ലാംഗ്വേജ് പഠിക്കണം. അപ്പൊ മീന ചോദിച്ചു ഒരു എക്സാം ഉണ്ടോ? ഒരു എക്സാം ഉണ്ട്, അത് ഇപ്പോഴല്ല, അത് നേഴ്സിംഗ് കൗൺസിലിന്റെ എക്സാം ആണ്. അത് വൺസ് നിങ്ങൾ ഇവിടെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയതിന് ശേഷം പിന്നീട് എഴുതിയെടുത്താൽ മതി. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രീതിയിലാണ് ഞാൻ പറയുന്നത്. അത് ഇറ്റാലിയൻ ലാംഗ്വേജ് തന്നെ ആയിരിക്കും. അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ രജിസ്റ്റേർഡ് ഇപ്പൊ നിലവിൽ നമുക്ക് ചെയ്യണമെങ്കിൽ, രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? അതായത് ഈ എക്സാം എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇപ്പൊ ജോലി ചെയ്യാൻ പറ്റുള്ളൂ, അതോ നാട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇവിടെ വന്ന് ജോലി ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടോ, അതോ ഇവിടെ വന്ന് എക്സാം എഴുതി അതിനുശേഷം മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ? നല്ല ചോദ്യമാണ്. കാരണം ആ ഒരു നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു എക്സാം ഒക്കെ പാസ്സായി അതിനുശേഷം മാത്രമായിരുന്നു ജോലിക്ക് കയറാൻ പറ്റുമായിരുന്നത്. ഞാൻ മാത്രമല്ല ഞങ്ങള് എന്ന് പറയുന്നത് വന്നാല് എല്ലാരും തന്നെ അങ്ങനെയാണ് ജോലിക്ക് കയറിയത്. ആദ്യം തന്നെ മിനിസ്റ്റർ ഓഫ് ഹെൽത്തിന്റെ അപ്രൂവല് നേടിയതിനു ശേഷം പിന്നീട് ആ എക്സാം എഴുതി അങ്ങനെ ജോലിക്ക് കയറണം. പക്ഷെ ഇപ്പോഴത്തെ രീതിയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നേക്കണം. ഇറ്റാലിയൻ ഗവൺമെന്റ് വരുത്തിയേക്കുന്ന മാറ്റങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും മാറ്റങ്ങൾ വരുത്തിയെന്ന് വെച്ചാൽ സ്റ്റാഫിന്റെ ഷോർട്ടേജ്, നഴ്സുമാരുടെ അതുപോലെ ക്രൈസിസ് ആണ്. ആ ഒരു ക്രൈസിസ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ആ കൂട്ടത്തിൽ കോവിഡ് സിറ്റുവേഷൻ വന്നു, പല നഴ്സുമാർ പല രാജ്യങ്ങളിലോട്ട് പോയി. പിന്നീട് ഈ ഒരു ക്രൈസിസുകൾ വന്നപ്പോഴത്തേക്കും ആ സ്റ്റാഫിന്റെ ഷോർട്ടേജ് എന്ന് പറയുന്നത് ഒരു മാസീവ് ആയി മാറിയിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഓരോ സ്റ്റേറ്റിനും അവർക്കുള്ള പെർമിഷൻ കൊടുത്തേക്കാണ്. അതായത് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിംഗിൽ റീജിയോണൽ ലൊംബാർഡിയ, അതായത് ഇറ്റലിയില് മിലാൻ അടങ്ങുന്ന ഒരു സ്റ്റേറ്റിന്റെ പേരാണ് ലൊംബാർഡി. അതായത് നമ്മുടെ കേരളം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിന്റെ പേരാണ് ലൊംബാർഡി, ലൊംബാർഡിയ. ആ മിലാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഫാഷൻ സിറ്റിയൊക്കെ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ആ കൂട്ടത്തിൽ വരുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ ഈ പ്രോസസ് ചെയ്യുന്നത്. അവിടെ ചെയ്യണമെങ്കിൽ ഇപ്പൊ പ്രസന്റ് ഈ എക്സാമിന്റെ ആവശ്യമില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് ആയിട്ട് ഒരാളിപ്പം പെട്ടെന്ന് ഒരാൾ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് ഏതെല്ലാം ഡോക്യുമെന്റ് വേണം എന്ന് പറഞ്ഞാൽ അവർക്ക് അത്യാവശ്യമായി വേണ്ട ഡോക്യുമെന്റുകൾ ഏതാണ്? അതെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ ഒരു ജി എൻ എം പഠിച്ച ഒരാളാണെങ്കിൽ അവരുടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്ലസ് വാലിഡ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതാണ് ആ രണ്ട് സർട്ടിഫിക്കറ്റ് മതി. ജി എൻ എംകാർക്ക് ബി എസ് സി കാർക്കാണെങ്കിൽ സെയിം കാര്യം തന്നെ, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ആ കൂട്ടത്തിൽ വാലിഡിറ്റി ഉള്ള രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. തീർച്ചയായിട്ടും, കാരണം ഞാൻ ആദ്യമേ പറഞ്ഞത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ല, അതുകൊണ്ട് തന്നെ ആ പ്രോസസ്സിങ് ആ ഒരു സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷിലുള്ള ഇറ്റാലിയനിലോട്ട് മാറ്റണം ചെയ്യണം. ആ കൂട്ടത്തിൽ അവരുടെ ലീഗലൈസേഷൻ അറ്റസ്റ്റേഷൻ എന്ന പ്രോസസ്സിംഗ് ഉണ്ട്, നോട്ടറൈസ് ചെയ്ത് ആ ഒരു പ്രോസസ്സിംഗ് ചെയ്തതിന് ശേഷം അത് അവർ നമുക്ക് അയച്ചു തരുന്നു. അത് നമ്മളിവിടെ റീജിയോണൽ ലൊംബാർഡിയയിൽ ഈ സ്റ്റേറ്റിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ സ്റ്റേറ്റിന്റെ പെർമിഷൻ നമ്മൾ എടുക്കുന്നു. അതായത് ഇറ്റാലിയൻ സ്റ്റേറ്റിന്റെ മാത്രമാണ് ഈ പെർമിഷൻ എടുക്കുന്നത്. ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റിന്റെ പെർമിഷൻ കൊണ്ട് അവർക്ക് താൽക്കാലികമായിട്ടാണ് ജോലി ചെയ്യാൻ പറ്റുന്നത്. താൽക്കാലിക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ 2023 December 31 വരെയാണ് വാലിഡിറ്റി ഉള്ളത്. ഇനിയും ഏകദേശം 1.5 വർഷം സമയമാണ്. ചിലപ്പോൾ അത് കഴിഞ്ഞും നീട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ ഇപ്പൊ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല കാര്യം. സോ ഇപ്പോഴുള്ള രീതി കാര്യമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. സോ വൺസ് അവർ ഈ ഒരു രീതിയിൽ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ബാക്കി ബൈ ദി മീൻ ടൈം അവർക്ക് ലാംഗ്വേജ് ക്ലാസ് ഉണ്ടാകും. അത് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലാംഗ്വേജ് ക്ലാസുകളൊക്കെ നമ്മളെല്ലാം ഓൺലൈൻ ക്ലാസുകളായിട്ട് തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ആ ലാംഗ്വേജ് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇന്റർനെറ്റ് ഫെസിലിറ്റി വേണം എന്ന് മാത്രം. ഓക്കെ, ആ ലാംഗ്വേജിന്റെ സമയത്ത് നമ്മളുടെ ഒരു ഇന്റർവ്യൂയിലേക്ക് എങ്ങനെയായിരിക്കും പ്രിപ്പയർ ചെയ്യേണ്ടത് അങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം തരുന്നുണ്ട്. അപ്പൊ നാട്ടിൽ നിന്ന് തന്നെയല്ലേ അവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്? അവരെവിടെയാണോ ഫിസിക്കലി എവിടെയാണോ അവിടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ഓൺലൈൻ തന്നെയായിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഈ ഒരു പ്രോസസ്സിംഗിൽ വേറൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം അല്ല ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണേ, ഈ ഒരു പേപ്പർ ഇപ്പോഴത്തെ രീതിയിൽ പറഞ്ഞാൽ റീജിയോണൽ ലൊംബാർഡിയുടെ പെർമിഷൻ കിട്ടി. Article 13 എന്ന് പറയും, Article 13 എന്ന രീതിയിൽ റെക്കോഗ്നിഷൻ ഓഫ് ദ സിംപ്ലിഫിക്കാത്തോ, ആ റെക്കോഗ്നിഷൻ ഓഫ് ദ സിംപ്ലിഫൈ സിംപ്ലിഫൈഡ് റെക്കഗ്നേഷൻ ഓഫ് ടൈറ്റിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യാം. പക്ഷെ നേഴ്സായിട്ട് ജോലി ചെയ്യണമെങ്കിൽ മെയിൻ ടൈം ലാംഗ്വേജ് ആണ് അടുത്തൊരു സെക്ഷൻ വരുന്നത്. ലാംഗ്വേജ് അവർക്ക് ഓൺലൈനായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. സഫീഷ്യന്റ് ഹവേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ട്യൂട്ടേഴ്സ് ഉണ്ട്. ഏകദേശം 250 മണിക്കൂറോളം അവർക്ക് വരുന്ന ഇവിടെ എത്തുന്നതിന് മുമ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. എത്തിക്കഴിഞ്ഞ ശേഷം പിന്നെ അത് കണ്ടിന്യൂ ചെയ്യുന്ന 100 മണിക്കൂറോളം കൊടുക്കുന്നു.
അവർ ലാംഗ്വേജിൽ ഒരു എഫിഷ്യന്റ് ആയി ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ലാംഗ്വേജ് ആയി എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് ഇന്റർവ്യൂ കൊടുക്കാം. ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണു, ആ ഇന്റർവ്യൂവിൽ അവർ പാസ്സായി കഴിഞ്ഞാൽ അവർ എവിടെയാണ് ജോലിക്ക് പോകുന്നത്, ഏത് സ്ഥാപനത്തിലാണ്, അതിൽ ഏത് ഹോസ്പിറ്റലാണ്, ഏത് ഓൾഡ് ഏജ് ഹോം. നമ്മൾക്ക് ആദ്യം പറയാൻ വിട്ടു പോയാൽ നമുക്ക് ഹോസ്പിറ്റൽ സെക്ടേഴ്സ് ഉണ്ട്, ഓൾഡ് ഏജ് ഹോം സെക്ടേഴ്സ് ഉണ്ട്, റീഹാബിലിറ്റേഷൻ. ആ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരരുത്, എന്താ പറയുന്ന സർജറി പോസ്റ്റ് സർജറി റീഹാബിലിറ്റേഷൻ സെന്റേഴ്സ് ആണ് കേട്ടോ. ഇത്രയും സെക്ടേഴ്സിൽ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നിന്നുള്ള ക്ലയൻസ് അതായത് ഈ ആൾക്കാർ ആ ഹോസ്പിറ്റൽ സെക്ടേഴ്സിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ ഇന്റർവ്യൂവിന് വരും. ആ ഒരു ഇന്റർവ്യൂ പാനലിൽ നമ്മൾ ഓൺലൈൻ തന്നെ ആയിട്ട് ഇന്റർവ്യൂ അവർക്ക് അറ്റൻഡ് ചെയ്യാം. ആ ഇന്റർവ്യൂ പാസ്സാകുന്നതനുസരിച്ച് അവരുടെ ബാക്കി പേപ്പർ വർക്കുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, സെക്കൻഡ് സ്റ്റെപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യും. സോ ഈ മെയിൻ ടൈമിൽ അവരുടെ പേപ്പർ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്റർവ്യൂ പാസ്സായെന്നു അവരുടെ സാലറി, അവരുടെ അക്കോമഡേഷൻ എവിടെയാണ്, എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ അവർ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് കോൺട്രാക്ട് വരെ ഇവിടുന്ന് നമ്മൾ ഓഫർ ലെറ്റർ അവർക്ക് കൊടുക്കും. ആ ഓഫർ ലെറ്റർ അവർ സൈൻ ചെയ്തതിനു ശേഷം മാത്രമാണ് അടുത്ത സെക്ഷനിലോട്ട് നമ്മൾ പ്രോസസ്സിംഗ് പോകുന്നത്. അതില് സെക്കൻഡ് സ്റ്റെപ്പിൽ വേണ്ട ഡോക്യുമെന്റേഷന്റെ ഡീറ്റെയിൽസ് മാത്രം ഒന്ന് പറയാം. ട്രാൻസ്ലേഷൻ വേണമെന്ന് അവർക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവും. ജസ്റ്റ് സെക്കൻഡ് സ്റ്റെപ്പിൽ എന്തെല്ലാം നമ്മുടെ ഈ പറഞ്ഞതുപോലെ പരീക്ഷ എഴുതാനായിട്ട് വേണ്ട അപ്രൂവൽ ലെറ്റർ കിട്ടാനായിട്ട് നമ്മുടെ മിനിസ്റ്റർ ഓഫ് ഹെൽത്തിൽ എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്നൊരു ആദ്യമേ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ താൽക്കാലികമായിട്ട് ഒരു പെർമിഷനാണ് അത് എടുക്കുന്നത്, റീജിയണൽ ലൊംബാർഡി സ്റ്റേറ്റിന്റെ പെർമിഷൻ മാത്രമാണ്. അതൊരു രാജ്യത്തിന്റെ അതായത് ഇറ്റലിയുടെ ഹെൽത്ത് കെയർ സെക്ടറിന്റെ ഒരു പെർമിഷൻ അല്ല. ആ ഒരു പെർമിഷൻ നമുക്ക് എടുക്കണമെങ്കിൽ കുറെ ഡോക്യുമെന്റ്സ് കൂടെ വേണം. ഉറപ്പായിട്ട് ഇപ്പൊ നമ്മൾ ആദ്യമേ നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ട് കുറച്ച് രണ്ട് ഡോക്യുമെന്റ്സിന്റെ കാര്യം പറഞ്ഞു, ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി, ആ കൂട്ടത്തിൽ രജിസ്ട്രേഷൻ, പിന്നീട് വേണ്ടത് ട്രാൻസ്ക്രിപ്റ്റ് വേണം, അത് അറ്റസ്റ്റേഷൻ ട്രാൻസ്ലേഷൻ ചെയ്യണം. പിന്നീട് സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് മതി, ആദ്യത്തെ രീതിയിൽ വേണ്ട, ട്രാൻസ്ക്രിപ്റ്റ് രണ്ടാമത്തെ രീതിയിലോട്ട് മതി, രണ്ടാമത്തെ സ്റ്റെപ്പിലോട്ട് മതി. അത് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴത്തേക്കും മതി. വേറെ നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മൂന്ന് സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞു. പിന്നീട് നമുക്ക് വേണ്ടത് പി സി സി വേണം, ഗുഡ് സ്റ്റാൻഡിങ് വേണം, ഡി ഒ വി ഡിക്ലറേഷൻ ഓഫ് വാല്യൂ. ഇത്രയും സർട്ടിഫിക്കറ്റ്സിന്റെ ഒരു ഹോൾ സമ്മറിയാണ് അതിന്റെ അത് വരുന്നത്. അത് ഇറ്റാലിയൻ കൗൺസുലേറ്റ് തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഒരു അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ ഇതാണ്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ ചെയ്തു, ഏത് രീതിയിൽ എത്ര മണിക്കൂറ കാര്യങ്ങൾ, എല്ലാം ഒരു ഒരു സമ്മറിയാണ് അതിന്റെ അകത്ത് വരുന്നത്. അതാണ് ഡി ഒ വി ഡിക്ലറേഷൻ ഓഫ് വാല്യൂ എന്ന് പറയുന്നത്. ഇതെല്ലാം സർട്ടിഫിക്കറ്റും നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് മിനിസ്റ്റർ ഓഫ് ഹെൽത്തിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നു. ഇറ്റലിയിൽ റോമിലുള്ള മിനിസ്റ്റർ ഓഫ് ഹെൽത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിന് അത് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 4 മാസം 5 മാസം ഒരു 6 മാസം ഏകദേശം മിനിമം ഒരു 4 മാസമാണ് വെരിഫിക്കേഷന് വേണ്ടി പറയുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അതായത് റെക്കഗ്നിഷൻ ഓഫ് ടൈറ്റിൽ ഞാൻ ആദ്യം പറഞ്ഞു സിംപ്ലിഫൈഡ്, ഇതിന്റെ വ്യത്യാസം അത് സിംപ്ലിഫൈഡ് റീജിയണൽ ലൊംബാർഡിയുടെ സിംപ്ലിഫൈഡ് എന്നതും ഇത് റെക്കഗ്നേഷൻ ഓഫ് ടൈറ്റിൽ നോർമലി വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള റെക്കഗ്നേഷൻ ടൈറ്റിൽ അത് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്ന് കിട്ടതാണ്. അതിനുള്ള പേപ്പർ വർക്ക് ചെയ്ത് അത് നേടിയെടുത്തതിന് ശേഷം പരീക്ഷ, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ നേഴ്സിംഗ് കൗൺസിലിന്റെ പരീക്ഷ, അത് ഒ പി ഐ എന്ന് പറയും, ആ ഒരു ബോർഡിന്റെ പേരാണ്. ആ നേഴ്സിംഗ് കൗൺസിലിന്റെ എക്സാം എഴുതണം, അതിനുശേഷം മാത്രമാണ് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടുക. ഇവിടെ രജിസ്റ്റേർഡ് നഴ്സ് ആയിട്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എത്ര വർഷം വേണമെങ്കിലും ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന രജിസ്റ്റേർഡ് നഴ്സ് ആയിട്ട് ജോലി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവർക്ക് ഓരോരുത്തർക്ക് സംശയം തോന്നാം, ഇപ്പൊ ഈ രണ്ട് കാര്യം പറയുന്നത് എന്താണ്. ഇതിന് ആദ്യത്തെ കാര്യത്തിൽ റീജിയണൽ ലൊംബാർഡിയുടെ പെർമിഷൻ കൊണ്ട് താൽക്കാലികമായിട്ട് ഇവർക്ക് ഇവിടെ വരുവാനും ജോലി ചെയ്യുവാനും ഇപ്പോഴത്തെ രീതി 2023 ഡിസംബർ 31 വരെ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ആ മീൻ ടൈമിൽ അവർക്ക് അതായത് നാട്ടിൽ നിന്ന് ലാംഗ്വേജ് പഠിച്ചിട്ട് വരുന്നു, ഇവിടെ വന്ന് കുറച്ച് നാളുകൾ ജോലി ചെയ്യുന്നു, ജോലി ചെയ്യുന്നുകൊണ്ട് ലാംഗ്വേജ് പിന്നീടും ഇംപ്രൂവ്മെന്റ് ചെയ്യുന്നു. ആ ഇംപ്രൂവ്മെന്റ് ചെയ്ത ശേഷം മാത്രം പരീക്ഷ എഴുതിയാൽ മതി. സോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഈസി ആകാനാണ് ആ ഒരു പരീക്ഷ ഈസി ആകാനാണ് ചാൻസ്. ഓക്കെ, അപ്പോ ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് ആദ്യത്തെ സ്റ്റെപ്പിൽ വരുന്ന ഒരു വ്യക്തിക്ക്, ആ ആദ്യത്തെ പേപ്പർ വർക്കിലൂടെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് റിജിയോണൽ ലൊംബാർഡിയിൽ മാത്രമേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഒ പി ഐ എക്സാം കഴിഞ്ഞു കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇറ്റലിയിൽ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാം. ഇതല്ല വ്യത്യാസം, ഇതാണ് രണ്ട് ഡോക്യുമെന്റേഷൻ തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു പ്രോസസ്സിംഗിന്റെ ഓവറോൾ ഒരു ജസ്റ്റ് ബ്രീഫ് ഐഡിയ കിട്ടി എന്ന് തന്നെ ഞങ്ങൾ കരുതുന്നു.
അപ്പോ ഈ ഒരു നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഡൗട്ടുകൾ, ഇതൊരു ജസ്റ്റ് ഒരു ബ്രീഫ്, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇതിനെ കുറിച്ചും ഇതിന്റെ ബാലൻസ് ആയിട്ടുള്ള ട്രാൻസ്ലേഷനെ കുറിച്ചും ഇനിയുള്ള പേപ്പർ വർക്കിനെ കുറിച്ചും ഒക്കെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ട്. പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, അതൊരു മെയിൻ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മള് ഇവിടെ ഒരു ഏജന്റോ അല്ല സബ് ഏജന്റോ ആ ഒരു സംഭവമല്ല നമ്മൾ ചെയ്യുന്നത്. ഇതിന് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ അധിക ഒരു പ്രോസസ്സിംഗിൽ ചേരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും ഏജൻസി കമ്മീഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സർവീസ് ചാർജ് ആയിട്ടോ നിങ്ങൾക്ക് മുടക്കേണ്ടതായിട്ട് വരത്തില്ല. പക്ഷേ ഇത് ഒബിയസ്ലി ഇതിന്റെ അകത്ത് പൈസ മുടക്കുണ്ട്. കാരണം പേപ്പർ വർക്ക് ചെയ്യേണ്ട, സർട്ടിഫിക്കേഷന്റെ ട്രാൻസ്ലേഷൻ അറ്റസ്റ്റേഷൻ എന്ന പ്രോസസ്സിംഗ്, പിന്നെ ലാംഗ്വേജ് പഠിക്കേണ്ടതായിട്ടുണ്ട്, പിന്നീട് എയർ ടിക്കറ്റ് കാര്യങ്ങൾ, പിന്നീട് വരുന്നത് അതിനു മുമ്പ് വരുന്ന വിസയുടെ കാര്യങ്ങൾ. അതായത് എയർ ടിക്കറ്റ് നമ്മൾ ഇവിടുന്ന് പ്രസന്റ് നമ്മുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് ബൈ ചെയ്ത് തരും. അത് നിങ്ങളുടെ കോസ്റ്റ് ഒന്ന് ഇപ്പോഴും പ്രസന്റ് വരുന്ന നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആൾക്കാർക്ക് ആ ഒരു കോസ്റ്റ് ഒന്ന് അഫോർഡബിൾ ആക്കി കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു പ്രോഗ്രാം ചെയ്തേക്കുന്നത്. പക്ഷെ ഫ്രീ അല്ല. വൺസ് നിങ്ങൾ ഇവിടെ ഇറ്റലിയിലെത്തി ജോലിക്ക് കയറിയ ശേഷം, സാലറി കിട്ടിയതിന് ശേഷം മാത്രം ആ എയർ ഫെയർ റീഫണ്ട് ചെയ്താൽ മതി. സോ അതിന് ഉറപ്പായിട്ടും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് 4 മാസം, 3 to 4 months ഉറപ്പായിട്ടും നിങ്ങൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടുണ്ടാകും. ഫുഡ് അതിന്റെ അകത്ത് ഇല്ലാട്ടോ, ഞാൻ എടുത്ത് പറയുന്നു. ചിലർ ചോദിച്ച ചോദ്യമാണ് ഫുഡ് അതിന്റെ അകത്ത് ഇല്ല. അക്കോമഡേഷൻ 4 മാസം, ചില സ്ഥലങ്ങളിൽ അത് 6 മാസത്തോളം ഉണ്ട്. അതെ, അതെച്ചാ ഹോസ്പിറ്റലിൽ കിട്ടിയ ആൾക്കാർക്ക് 6 മാസത്തോളം ചില സ്ഥലങ്ങളിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ ഈ പ്രൊജക്ട്, ഇത് നമ്മളുടെ 4th batch ഇന്റേക്ക് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3 batchലേക്ക് എത്ര കാൻഡിഡേറ്റ്സ് ആണ് നമുക്ക് ഇന്റർവ്യൂ പാസ്സായിരിക്കുന്നതെന്ന് കൂടെ അവരെ അറിയിക്കണ്ടേ? അതെ അതെ, ഉറപ്പായിട്ടും നമുക്ക് ഏകദേശം എന്താ പറയുക 170 something 172 കാൻഡിഡേറ്റ്സ് ഇന്റർവ്യൂ കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നാട്ടിൽ നിന്നുള്ള എത്ര പേരുണ്ട്? നമുക്ക് കുറച്ച് കാൻഡിഡേറ്റ്സ് ഇവിടെ ഉണ്ടായിരുന്നവരില്ല, അവരിപ്പോ ജോലിക്ക് വളരെ ഹാപ്പി ആയിട്ട് ഇവിടെ ജോലിക്ക് കയറി. 5 കാൻഡിഡേറ്റ്സ് ഇറ്റലിയിൽ തന്നെ ഉണ്ടായിരുന്നു, അവർ ഓൾറെഡി ജോലിക്ക് കയറി, അവർ ഹാപ്പിയാണ്. അവരെല്ലാ റിവ്യൂസ് ഇതിന്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ ബാക്കി ഒത്തിരി ആൾക്കാർക്ക് ഹോസ്പിറ്റലിൽ ഇന്റർവ്യൂ കിട്ടിയേക്കുന്ന ആൾക്കാരുണ്ട്, കാൻഡിഡേറ്റ്സ് ഉണ്ട്, നഴ്സുമാരുണ്ട്. ഹുമാനിതാസ് എന്ന് പറഞ്ഞ മെയിൻ ഹോസ്പിറ്റലാണ്. പിന്നെ മൗജേറി എന്ന് പറഞ്ഞ വേറെ ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ ഹോസ്പിറ്റൽ സെക്ടറിലോട്ട് ഇനി അത് വേറെ പല ഹോസ്പിറ്റൽസ് നിന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. അങ്ങനെ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഹോസ്പിറ്റൽ സെക്ഷൻ മാത്രമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, റീഹാബിലിറ്റേഷൻസ്, പോസ്റ്റ് ഓപ്പറേറ്റീവ് റീഹാബിലിറ്റേഷൻസ്, ഓൾഡ് ഏജ് ഹോംസ്, അത് ഓരോരുത്തരെയും നിങ്ങളുടെ കഴിവിനെ ബേസ് ചെയ്തിരിക്കും. പക്ഷേ നഴ്സിംഗ് കഴിവല്ല ഒരു റേറ്റ് മാത്രമല്ല, ലാംഗ്വേജിന്റെ എബിലിറ്റി, അതായത് ലാംഗ്വേജ് ആണ് ഫസ്റ്റ് കാറ്റഗറി. ലാംഗ്വേജ് പ്ലസ് എക്സ്പീരിയൻസ്, ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ആ ഒരു നല്ല രീതിയിൽ എത്താൻ പറ്റുവാണെങ്കിൽ, നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് അല്ലെങ്കിൽ ലാംഗ്വേജിൽ നിങ്ങൾക്ക് നല്ലൊരു ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സെക്ടറിലും ഈസി ആയിട്ട് ജോലി കിട്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് വേക്കൻസീസ് ഇവിടെ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എന്താ പറയാ, ജോലിയുടെ കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുകൾ ഇവിടെ വരില്ല. സ്റ്റാഫ് ഇല്ലാത്ത കുഴപ്പമുള്ളൂ. ഞങ്ങളാണെങ്കിൽ ആദ്യം പറഞ്ഞു, ഞങ്ങളിപ്പോ ഹോസ്പിറ്റലാണ്, CTVS ഡിപ്പാർട്ട്മെന്റ് ആണ്, ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യുന്നത്. ഇവിടെ പോളിക്ലിനിക്കോ സന്തോണാത്തോ എന്ന് പറയുന്ന വൺ ഓഫ് ദ മെയിൻ ഹോസ്പിറ്റലാണ് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ഹോസ്പിറ്റലാണ് ആണ് ഞങ്ങൾ രണ്ടുപേരും ഒരേ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ നമ്മള് നേഴ്സുമാരായിട്ട് നമ്മൾ ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ഒരു ആഗ്രഹമാണ് ഇന്ത്യക്ക് പുറത്തു പോയി ജോലി ചെയ്യുക, ഒരു യൂറോപ്പിൽ വരിക എന്നുള്ളത്. ആ ഒരു സ്വപ്നത്തില് നിങ്ങളോടൊപ്പം ഞങ്ങൾ ഇന്നും കൂടെയുണ്ട്. ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ ചെലവില് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെ കുറിച്ച്, പ്രൊജക്ടിനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഞങ്ങളുടെ ഈ ഒരു പ്രൊജക്റ്റില് നിങ്ങൾക്ക് അതിന്റെ ഭാഗമാകാം. അപ്പോ എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു സോ മച്ച്. ഓക്കെ, ഫ്യൂച്ചറിൽ കാണാം. എല്ലാവർക്കും എന്നാ പറയുന്നത്, നല്ല ആശംസകൾ തരുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആഗ്രഹം സാധിച്ചു തരാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഹെൽപ്പ് ഞങ്ങൾ ചെയ്തു തരും. അത് നിയമപരമായിട്ട് രജിസ്ട്രേഡ് നഴ്സ് ആയിട്ട് നിങ്ങളെ ജോലി ചെയ്യാനുള്ള ആഗ്രഹം സാധിച്ചു തരാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. Thank you.